കിഴക്കൻ മലയോരങ്ങളിലെ നഗര ഗ്രാമവീഥികളെ അമ്പാടിയാക്കി മഹാശോഭയാത്ര വർണ്ണാഭമായി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ നിറപ്പകിട്ടാർന്ന ചടങ്ങുകളോടെ മുക്കമടക്കമുള്ള പ്രദേശങ്ങളിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം അക്ഷരാർത്ഥത്തിൽ അവിസ്മരണീയമാക്കി. ശോഭായാത്രയിൽ കൊച്ചു ബാലികാബാലന്മാരും ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അവരുടെ അമ്മമാർ യശോദമാരും ദേവകിമാരും രക്ഷിതാക്കളും നന്ദഗോപരും വസുദേവരുമായി മാറി. ശ്രീകൃഷ്ണൻ്റെയും ശ്രീകൃഷ്ണ ലീലകളുടെയും പുനരാവിഷ്കാരവും നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും കീർത്തനാലാപങ്ങളും നഗര ഗ്രാമവീഥികളെ ഭക്തിനിർഭരമാക്കി. ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ കിഴക്കൻ മലയോരങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ മഹാശോഭായാത്രകളും ഉപശോഭായാത്രകളും അരങ്ങേറിയത്. കാഞ്ഞിരത്തങ്ങൽ ഭജനമഠത്തിൽ നിന്നും നീലേശ്വരം കുഴിക്കലക്കാട്ട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രകൾ വട്ടോളിപ്പറമ്പിൽ സംഗമിച്ച് മഹാശോഭായാത്രയായി വേണ്ടൂർ മഹാക്ഷേത്രത്തിൽ സമാപിച്ചു. മാമ്പറ്റ കാർത്തിക കല്യാണ മണ്ഡപ പരിസരത്തു നിന്നും ആരംഭിച്ച ശോഭായാത്ര മണ്ണാശ്ശേരി കുന്നത്ത് തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു. ഭക്തിഗാനമേള, നൃത്തനൃത്യങ്ങൾ, സോപാന സംഗീതം എന്നിവ ക്ഷേത്രത്തിൽ അരങ്ങേറി. വേനപ്പാറ വാളൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഓമശ്ശേരി കൂലിക്കാപ്ര ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രകൾ വേനപ്പാറയിൽ സംഗമിച്ചു. മഹാശോഭായാത്രയായി ശിവക്ഷേത്രത്തിൽ സമാപിച്ചു. കാരശ്ശേരി കുമാരനെല്ലിയിൽ നിന്നുള്ള ശോഭായാത്ര മുക്കം നഗരം ചുറ്റി കല്ലൂർ ശിവക്ഷേത്രത്തിൽ സമാപിച്ചു. നെല്ലിക്കാമ്പറമ്പ്, കൊത്തനാമ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ തൊട്ടിൽമേൽ ക്ഷേത്രത്തിൽ സമാപിച്ചു. പെരുവിലി അയ്യപ്പ ഭജനമഠം, മുതുപറമ്പ് ഉച്ചക്കാവ്, പൊല്ലുക്കുന്ന്, പന്നിക്കോട് ഭജനമഠം, ചെറുവാടി, ഗോതമ്പ് റോഡ് എന്നിവിടങ്ങളിലും ശോഭായാത്രകൾ നടന്നു. കല്ലുരുട്ടി ഭജനമഠം, തോട്ടത്തിൽ കടവ്, പെരുവേൽ വൈകുണ്ഠക്ഷേത്രം, നെല്ലിക്കൽ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ ചെറുവണ്ണൂർ വിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു. കച്ചേരി ശിവക്ഷേത്രം, മടൂർ മങ്ങാട് സുബ്രഹ്മണ്യ ക്ഷേത്രം, എരഞ്ഞിമാവ്, കുളങ്ങര, കരുവല്ലിക്കാവ്, ആറങ്ങോട്, മൂത്തമ്പലം, പുല്ലുങ്ങോട്ടുമൽ, ഇടിവെട്ടിമല, ചെമ്മുരുതായി, അന്തനാർകാവ് എന്നിവിടങ്ങളിലും ശോഭായാത്രകൾ വിപുലമായി തന്നെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ശിവനന്ദം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ മരഞ്ചിയാട്ടിയിലും വർണ്ണാഭമായ മഹാശോഭയാത്ര നടന്നു. എൻലൈറ്റ് ന്യൂസ്, മുക്കം.